നമസ്കാരം. ഞാൻ ഡോക്ടർ അനസ്, അപ്പെക്സ് ഹെൽത്ത് കെയർ അഡോളസെൻ്റ് ആൻഡ് ചൈൽഡ് ക്ലിനിക്, വാക്സിനേഷൻ സെൻറ്റർ ആലുവ. കുട്ടികളിൽ പ്രധാനമായിട്ടും എല്ലാവരെയും അലോസരപ്പെടുന്ന ഒരു പ്രശ്നമാണ് ചുമ. ഒരു കുത്തി ചുമ, അല്ലെങ്കിൽ വരണ്ട ചുമ, അതല്ലെങ്കിൽ കഫം കെട്ടിയിട്ടുള്ള ചുമ, ഭയങ്കര കഫ് കിട്ടാൻ ഡോക്ടറെ കുട്ടിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു സീസണിൽ ഈ ഒമിക്രോൺ കോവിഡിൻ്റെ ഈ തേർഡ് വേവിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് ചുമയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കോവിഡ് യൂഷ്വലി നമുക്കറിയാം, ഇപ്പോൾ പഠനങ്ങൾ കാണിച്ചത് കുട്ടികളെ അത്ര എഫക്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ മറവിൽ ചിലപ്പോൾ ബാക്ടീരിയ ഇൻഫെക്ഷൻ കയറി കൂടാൻ ചാൻസ് ഉണ്ട് കുട്ടികളിൽ. അപ്പോൾ പലരും പ്രസൻറ്റ് ചെയ്യുന്ന 2 ദിവസത്തെ പനി, അത് കഴിഞ്ഞാൽ പനിയൊന്നും വിട്ട് നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ചുമ തുടങ്ങുന്നത്. കിലുങ്ങിയുള്ള ചുമ എന്നുവെച്ചാൽ പൊട്ടി കഫം ഉള്ളിൽ കെട്ടി കിടക്കുന്ന പോലത്തെ ഒരു പ്രത്യേക ചുമയും, അതിൻ്റെ കൂടെ ഫാസ്റ്റ് ബ്രീത്തിങ് ആയിട്ട് കുട്ടികൾ സാധാരണഗതിയിൽ ഒരു 15-20 ബ്രീത്ത് ഒരു മിനിറ്റ് എടുക്കുമ്പോൾ ചെസ്റ്റിലെ കഫ് കെട്ടായിട്ട് ലങ്സിന് ഇൻഫെക്ഷൻ ആയ ശേഷം ആ ഒരു ബ്രീത്തിങ് ഫാസ്റ്റ് ആയിട്ട് ഇവിടെ കുത്തി വലിച്ചിട്ട് നല്ല ഫാസ്റ്റ് ബ്രീത്തിങ് ആയിട്ട് വരുന്ന കുട്ടികൾ ഒത്തിരിയുണ്ട്. ഇതെല്ലാം ന്യൂമോണിയയുടെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ്. പനി ഇല്ലെങ്കിൽ പോലും ഈ രീതിയിലുള്ള ഒരു ഫാസ്റ്റ് ബ്രീത്തിങ് ആയിട്ട് വരുന്നത് ന്യൂമോണിയയുടെ ഫസ്റ്റ് സ്റ്റേജ് തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആവും, പിന്നെ ഒത്തിരി ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, ഇഞ്ചക്ഷൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഏർലി സ്റ്റേജിൽ തന്നെ ഡോക്ടറെ അടുത്ത് എത്തുകയാണെങ്കിൽ നമുക്ക് ആൻറ്റിബയോട്ടിക് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാം, ഹോസ്പിറ്റലൈസേഷൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ചുമയ്ക്ക് വേറെ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റീസണേ പറഞ്ഞുള്ളൂ. ചുമേനെ എഫക്റ്റ് ചെയ്യുന്ന, ചുമയായിട്ട് വേറെ പ്രശ്നം ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാന പ്രശ്നമാണ് ആസ്മാറ്റിക്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആസ്മയായിട്ട് വലിയവായിട്ട് പാരമ്പര്യമായിട്ട് വലിയുള്ള ഫാമിലി ആണെങ്കിൽ കുട്ടികളിലും ഒരു പക്ഷേ 6 മാസം തൊട്ട്, ചിലപ്പോൾ 9-ാം മാസം, ചിലപ്പോൾ 1 വയസ്സിൽ, ചിലപ്പോൾ 3 വയസ്സിൽ, അങ്ങനെ പല സ്റ്റേജിലായിരിക്കും ആസ്മ കുട്ടികളിൽ തുടങ്ങുന്നത്. അപ്പോൾ കാലാവസ്ഥ മാറുമ്പോഴുള്ള ചുമ, ഒത്തിരി കളിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ചുമ, രാത്രി കിടന്നൊരു ഉറക്കം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചുമ, ഇതെല്ലാം ഒരുപക്ഷെ പനി ഇല്ലാണ്ട് തന്നെ കുഞ്ഞിന് ചുമ കുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മിക്കവാറും അത് ആസ്മയുടെ ഒരു ലക്ഷണമായിരിക്കാം. അപ്പോൾ ഡോക്ടറെ കാണിച്ച് അപ്രോപ്രിയേറ്റുള്ളൊരു എക്സാമിനേഷനും ഡോക്ടറെ ക്ലിനിക്കൽ ഹിസ്റ്ററി എല്ലാം എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു പക്ഷേ ഫാമിലി ഹിസ്റ്ററി കൂടി ഉണ്ടെങ്കിൽ, പാരൻസിന് ചെറുപ്പകാലത്തിൽ വലിവുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിനും അത് ആസ്മയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ 6 മാസത്തിൽ തുടങ്ങുന്ന ചുമ, ശ്വാസം മുട്ടൊക്കെ ആണെങ്കിൽ അത് ഒരു പക്ഷേ കൂടെ കഫ് കെട്ട് വന്ന പിള്ളേർ അത് ചില മരുന്നോട് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ 1 വയസ്സ് 1.5 വയസ്സാകുമ്പോഴേക്കും അത് മാറും. 1 വയസ്സ് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 3 വയസ്സാകുമ്പോഴേക്കും മാറി കിട്ടാറുണ്ട്. കുറച്ച് വൈകി 3 വയസ്സിലൊക്കെ തുടങ്ങുന്ന കുട്ടികളാണെങ്കിൽ ആസ്മ അതൊരു 5 വയസ്സാകുമ്പോഴേക്കും മാറി കിട്ടാറുണ്ട്. പക്ഷേ ഈ കാലയളവിൽ നമ്മൾ കുട്ടീനെ ഒത്തിരി ബുദ്ധിമുട്ടിക്കാതെ, വെച്ചാൽ വളരെ അപ്രോപ്രിയേറ്റുള്ള മരുന്നുകൾ, വെച്ചാൽ ചെറിയ രീതിയിലുള്ള ഇൻഹേലേഴ്സ്, നമ്മളിപ്പോൾ നെബുലൈസേഷൻ ചെയ്യുന്ന ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ലിവോലിൻ, അസ്താലിൻ മരുന്ന് തന്നെയാണ് ഈ ഇൻഹേലറിൻ്റെ അകത്ത് വരുന്നത്. അതുപോലെ നമ്മൾ നെബുലൈസേഷൻ ഉപയോഗിക്കുന്ന മരുന്നൊക്കെ തന്നെ ബുഡിക്കോട്ട് വേറൊരു മരുന്നുണ്ട്, അത് തന്നെയാണ് നമ്മൾ ഇൻഹേലറായിട്ട് വരുന്നത്. അപ്പോൾ മോഡ് ഓഫ് ഡെലിവറി മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ നെബുലൈസേഷൻ അല്ലെങ്കിൽ സിറപ്പ് ചുമക്ക് കൊടുക്കുന്ന അസ്താലിൻ, ലിവോ എല്ലാവർക്കും അറിയുന്ന മരുന്നാണ്. ഇതൊക്കെ തന്നെയാണ് ഈ ഇൻഹേലർ രൂപത്തിലും വരുന്നത്. മരുന്നെല്ലാം സെയിം തന്നെയാണ്. പക്ഷേ പലർക്കും പേടിയാണ്, ഇൻഹേലറൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയാൽ അത് അഡിക്ഷൻ ആകുമോ എന്നുള്ള പേടിയാണ്. നമ്മൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് വയറ്റിൽ ചെന്ന് അത് ദഹിച്ച് അതിൻ്റെ എഫക്റ്റ് വരാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം വരാൻ. നെബുലൈസേഷൻ ചെയ്യുമ്പോഴും ഈ മരുന്ന് മുഴുവൻ പുകയായിട്ട് പുറത്തേക്ക് പോകണം. പക്ഷേ ഇൻഹേലർ കറക്റ്റായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് മരുന്ന് ഫുൾ കറക്റ്റ് സ്ഥലത്ത് ഡയറക്റ്റ് ഡെലിവറിയാണ്, ഇമ്മീഡിയറ്റ് റിലീഫാണ്. അപ്പോൾ 2 തരം ഇൻഹേലേഴ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഒന്ന് ഈ ലിവോലിൻ അല്ലെങ്കിൽ അസ്താലിൻ്റെ ഇൻഹേലർ, അത് ശരിക്കും പറഞ്ഞാൽ റെസ്ക്യൂറാണ്. പെട്ടെന്നൊരു ശ്വാസം മുട്ടോ ഒരു ചുമയോ കഫക്കെട്ടൊക്കെ വരുമ്പോഴേ നമുക്ക് ഈ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റിലീഫ് കിട്ടും. അത് ദിവസത്തിൽ 4-5 വട്ടം അടിക്കുന്നു, കുറച്ച് ദിവസം അടിച്ച് നിർത്തുന്നു. പക്ഷേ പ്രിവെൻറ്റർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ബോഡിക്കോട്ട് വേറൊരു ഇൻഹേലേഴ്സ് ഉണ്ട്. അത് നമ്മൾ ഈ ആസ്മ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളിൽ കുറച്ച് നാളത്തേക്ക്, ചിലപ്പോൾ ഒരു 6 മാസം, ചിലപ്പോൾ ഒരു 1 ഇയർ അത്രയൊക്കെ വേണ്ടി വരുള്ളൂ. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ ഈ പ്രശ്നം ഓവർകം ചെയ്ത് തനിയെ അസുഖം മാറുന്നൊരു സാഹചര്യം വരും. അപ്പോൾ അതുവരേക്കും കുഞ്ഞിനെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും, രാത്രി ചുമ വരലും, നെബുലൈസ് ചെയ്യാൻ കൊണ്ടുപോകുന്നതും, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ കുറച്ച് നാളെങ്കിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ജനറൽ വെൽബീയിങ്ങിനും ഡെവലപ്മെൻറ്റിനും ഗ്രോത്തിനും ഒക്കെ ഹാപ്പിനെസ്സിന് വരെ ഇത് ഉപകാരപ്പെടും. കൂടുതൽ ചുമ വേറെ പല കാരണങ്ങളുണ്ട്. അത് കുറേ നിർത്താതെയുള്ള കുറേ ക്രോണിക് ചുമ, എപ്പോഴും ആസ്മാണെന്ന് നിർബന്ധമില്ല. കുഞ്ഞുങ്ങൾ വല്ല കഴിക്കുമ്പോഴേ ഈ പീനട്ട്സ്, കപ്പലണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അറിയാണ്ട് അത് ലങ്സിൽ പോയി തടഞ്ഞിരിക്കുകയാണെങ്കിൽ ഫോറിൻ ബോഡി നമ്മൾ പറയും. അപ്പോൾ ചെറിയ മിഠായിയുടെ കഷ്ണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കപ്പലണ്ടി അത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടായി, ഇൻഫെക്ഷനായി, കൂടെ കുഞ്ഞിന് ചുമയും കഫ് കെട്ട് വരാൻ ചെന്നിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് എക്സ്റേ എടുത്താൽ ചിലപ്പോൾ അറിയാൻ പറ്റും ലങ്സിന് എവിടെയെങ്കിലും ഒരു ചെറിയ കൊളാപ്സോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ചിലപ്പോൾ സീറ്റ് എടുത്ത് അറിയാൻ പറ്റും. ചിലപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബ്രോങ്കോസ്കോപ്പി ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് സൊല്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു കാരണമാണ്. എൻ്റെ അടുത്ത് ചില കുട്ടികൾ ആസ്മ അല്ലെങ്കിൽ ചുമ, ശ്വാസം മുട്ടുന്നു, പ്രയാസങ്ങൾ എന്ന് പറഞ്ഞ് വലിയ കുട്ടികൾ വരാറുണ്ട്.
നമ്മൾ പക്ഷേ എക്സാമിൻ ചെയ്യുമ്പോഴേ അവർക്ക് ബീസിങ്ങോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും നമ്മൾ കാണാറില്ല. ഇങ്ങനത്തെ കുട്ടികൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇവർക്ക് ഒരു പക്ഷേ ഇത് ആസ്മയുടെ ആയിരിക്കത്തില്ല. ചില കുട്ടികളിൽ ഹാർട്ടിന് ചില വാൽവിനൊക്കെ അതിൽ ബ്ലഡ് സർക്കുലേഷൻ ചില പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ അണപ്പ് കിതപ്പ് ശ്വാസമുട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ആസ്മ ഇല്ലല്ലോ, വലിവില്ലല്ലോ, കഫക്കെട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ ബുദ്ധിമുട്ട്, തോന്നലായിരിക്കാം, അല്ലെങ്കിൽ ഇത്തിരി അയൺ മരുന്ന് കൊടുക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വിട്ടുമാറാതെ ഒരു ആസ്മ പോലെ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഓർക്കുക, ഇതൊരു പക്ഷേ കുഞ്ഞിന് ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഇങ്ങനെ കാണാം. അപ്പോൾ ഒരു എക്കോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ പ്രശ്നം മാറിക്കോളും. അപ്പോൾ ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ചുമയ്ക്കുള്ള പല കാരണങ്ങൾ, ചിലപ്പോൾ ഈസ്നോഫീലിയ ഒരു കാരണമാകാം. അതുപോലെ ചിലപ്പോഴും പാല് കഫക്കെട്ടുണ്ടാക്കുന്ന സാധനമാണ്. മുട്ട അലർജിയാണ് കഫക്കെട്ടാൻ പറഞ്ഞ് പലരും കൊടുക്കാതിരിക്കുന്നത്. പക്ഷേ മുട്ട എഗ് ഈസ് എ കംപ്ലീറ്റ് ഫുഡ്. അപ്പോൾ എഗ്ഗ് ഒരിക്കലും നമ്മൾ എഗ് എ ഡേ കീപ്സ് ഡോക്ടർ എവേ എന്നാണ് പറയുന്നത്. പണ്ട് ആപ്പിൾ എ ഡേ കീപ്സ് ഡോക്ടർ എവേ എന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ എഗ് എ ഡേ കീപ്സ് ഡോക്ടർ എവേ എന്നാണ്. അപ്പോൾ എഗ്ഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രതിരോധശക്തി കൂടും, കുട്ടികളുടെ ജനറൽ വെൽബീയിങ്, ഇമ്പ്രൂവ്മെൻറ്റ്, ഇമ്മ്യൂണിറ്റി എല്ലാത്തിനും ഉപകാരപ്പെടുന്ന സാധനമാണ്. അപ്പോൾ മുട്ട കഫക്കെട്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. അപൂർവം ചില ആൾക്കാരിൽ മാത്രം അലർജി ഉണ്ടാകുന്ന ഒരു സാധനമാണ്. പക്ഷേ കോമൺ ആയിട്ട് ആർക്കും അങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല. പക്ഷേ കോമൺ ആയിട്ട് അലർജി ഉണ്ടാകാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങൾ സിട്രസ് ഫ്രൂട്ട്സ്, പുളിയുള്ള ഓറഞ്ച്, മുന്തിരി, നാരങ്ങ, ഇതൊക്കെ ചില കുട്ടികളിൽ, പൈനാപ്പിൾ, വാട്ടർമെലൺ, ചില കുട്ടികളിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. അവർ ചുമയ്ക്കാറുണ്ട്. ഇത് കഴിച്ച് കഴിയുമ്പോൾ ചുമ കുത്താറുണ്ട്. അതുപോലെ പശുവിൻ്റെ പാല് നമ്മൾ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അനിമൽ പ്രോട്ടീനാണ്. അതും ഈ പറഞ്ഞ പോലെ ആടിൻ്റെ പാലാണെങ്കിലും ആനിമൽ പ്രോട്ടീൻ ഏതാണെങ്കിലും അത് കുഞ്ഞുങ്ങളിൽ കഫക്കെട്ട് ഉണ്ടാക്കുന്ന സാധ്യത ചില കുട്ടികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും അങ്ങനെ നോക്കിയിട്ട് നമ്മളത് ഒഴിവാക്കേണ്ടതാണ്. കഫക്കെട്ടിന് വേറെയും പല ഇഷ്യൂസും ഉണ്ട്. ഇപ്പോൾ കൂർക്കം വലിക്കുന്ന കുട്ടികൾ, മൂക്കൽ ദശല കുട്ടികൾ, പോസ്റ്റ് നാസൽ ഡ്രിപ്പ് വരെ വന്നിട്ട് വെച്ചാൽ പുറത്തേക്ക് വലിക്കുന്ന ഈ ഒരു മൂക്കിൽ നിന്ന് വലിക്കുന്നത് അകത്ത് വലിച്ചിട്ട് അത് ചുമയായിട്ട് കുത്തി മാറാറുണ്ട്. അപ്പോൾ ചുമ കുത്താറുണ്ട്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടും നമ്മൾ റെസ്പിറേറ്ററി ചാപ്റ്റർ കഫിനെ കുറിച്ചുള്ളവർ പറയുന്നത് അധികം ചുമയും പ്രത്യേകിച്ച് മരുന്നൊന്നും ആവശ്യമില്ല. തൊണ്ട വരണ്ട് കഴിഞ്ഞാൽ ചുമ കുത്താറുണ്ട്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ലൈൻ നമ്മൾ ചെയ്യേണ്ടത് നല്ലപോലെ വെള്ളം കുടിപ്പിക്കുക, തൊണ്ടയിൽ നനവ് ഇരിക്കാൻ നോക്കുക. വെള്ളം കുടിച്ച് നനഞ്ഞിരിക്കുമ്പോൾ മിക്കവാറും ചുമയെന്ന് മാറിക്കിട്ടും. അപ്പോൾ ചുമയ്ക്ക് ഫസ്റ്റ് നമ്മൾ ഏറ്റവും നല്ല ചുമയുടെ മരുന്ന് പച്ചവെള്ളം തന്നെയാണ്. അത് നല്ല നേരിയ ചൂടിൽ വാട്ടർ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിൽ മിക്കവാറും ചുമ നിൽക്കാറുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ ചുമയുണ്ടെങ്കിൽ ഇത് കൊടുക്കുക. ആദ്യം ഫസ്റ്റ് ലൈൻ നോക്കുക. പിന്നെ ചുമ നിൽക്കുന്നില്ല പ്രശ്നമാണെങ്കിൽ, ഇപ്പോൾ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, അതല്ലെങ്കിൽ പൂക്കൾ ഒത്തിരിയുള്ള വീടാണ്, കിളികളുണ്ട്, പ്രാവുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് വീട്ടിൽ തുടങ്ങുന്നു, അലർജിയുടെ സിംറ്റമുള്ള കുട്ടികളാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് രാത്രി ഒരു എഴുന്നേക്ക് ഉറക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ ചുമ കുത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെ അലർജിയുള്ള കുട്ടികൾ കോമൺ പ്രസൻറ്റേഷൻ എപ്പോഴും ചുമ, ഹോസ്പിറ്റലൈസേഷൻ, കഫക്കെട്ടൊക്കെ വന്ന പിള്ളേരെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ മോണ്ടിലുക്കാസ് എന്നുള്ള ചെറിയൊരു ടാബ്ലറ്റ് അലർജിയുടെ മരുന്ന് അത് രാത്രി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ച് നാൾ അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചുമയും കഫക്കെട്ടൊക്കെ കുറഞ്ഞ് നിൽക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ചുമയെക്കുറിച്ചുള്ള പല ഫാക്ടേഴ്സും പറഞ്ഞു. അപ്പോൾ വിരശല്യം ഉണ്ടെങ്കിൽ ചുമയ്ക്കാം, ട്രോപ്പിക്കൽ ഈസ്നോഫീലിയ ഉണ്ടെങ്കിൽ ചുമക്കാം, ലങ്സിൽ അലർജിയുടെ ഇത് മാനിഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ ചുമയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഒരു വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ചുമയ്ക്ക് ഒരു ഡോക്ടറെ കണ്ട് വിശദമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക, ഇതെല്ലാം എക്സ്ക്ലൂഡ് ചെയ്യുക 1 by 1 ആയിട്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് കഫക്കെട്ടിൻ്റെതാണോ, ആൻറ്റിബയോട്ടിക് കൊടുത്ത് മാറ്റേണ്ട ചുമയാണോ, ഇനി ആൻറ്റിബയോട്ടിക് ഇല്ലാണ്ട് മാറേണ്ട അലർജി ചുമയാണോ, ഇതെല്ലാം ഇതെന്നുള്ള തരം തിരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്ക് യു.